Welcome to the next lecture, chapter 4, surfaces. So what is a surface? Namukku definition nokkam. A surface of dimension n or an n surface in Rn plus 1. So dekhiya, Rn plus 1 le n surface endanannu parayan povune. Appa R2 le one surface. R2 endha arayila plane. Plane le one surface a paraya. R3 le nammal endu parayum two surface a parayundavu. Okay. So a surface of dimension n or an n surface in Rn plus 1 is a non-empty subset S of Rn plus 1. A non-empty subset of Rn plus 1 aanu. Of the form S is equal to F inverse of C. Innu nammude level set in the definition like poonu kettaa. Okay, S is equal to F inverse of C, where F is a function from U to R, where U is open in Rn plus 1. And also where f is a smooth function with the property that del f of p not equal to 0 for every p belong to s. So s enna parayna ipo nammal n is equal to 2 consider cheyanengil r3 kittum. R3 ide oru subset nammal generally kaanunna oru surface r3 il kaanu sambhav adu surface aavanengil endha vende, it should be of the form f inverse of c. Edengilum oru point inde inverse image aayittu namukku endu kittanam, aa oru entity kittanam. Where f ൻ്റെ പ്രത്യേകത എന്താ, അതൊരു സ്മൂത്ത് ഫങ്ഷൻ ആയിരിക്കണം ഫ്രം യു ടു ആർ. മാത്രമല്ല ഈ എസ് എന്ന് പറഞ്ഞാൽ ഈ ഒബ്ജക്റ്റിൻ്റെ മുകളിൽ എല്ലാ പോയിൻറ്റും റെഗുലർ പോയിൻ്റ്സ് ആയിരിക്കണം, കാരണം ഡെൽ എഫ് ഓഫ് പി അടക്കം എന്തായിരിക്കണം, നോൺ സീറോ ആയിരിക്കണം. അപ്പോൾ ഒരു സംഭവം ഒരു എസ് എന്നുള്ള R3 ഒരു സബ്സെറ്റ് സർഫസ് ആവണമെങ്കിൽ എന്തൊക്കെ നമുക്ക് വേണ്ടേ, ഇറ്റ് ഷുഡ് ബി ഓ ദ ഫോം എഫ് ഇൻവേഴ്സ് ഓഫ് സി, വെർ എഫ് എസ് എ സ്മൂത്ത് ഫങ്ഷൻ ഫ്രം യു ടു ആർ, വെർ യു ഇസ് സബ്സെറ്റ് ഓഫ് ആർ എൻ പ്ലസ് വൺ. And moreover that for every p belong to S, del f of p should be non-zero. ഒരു റെഗുലർ സർഫസ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ ആ കണ്ടീഷൻ മുന്നേ പഠിച്ചതായിരുന്നു. ഏതൊരു പോയിന്റ് എടുത്താലും അവിടുത്തെ ഗ്രേഡിയൻ്റ് വെക്ടർ ഡെൽ എഫ് ഓഫ് പി എന്താവണം, സീറോ ആയപ്പോരുത്, സീറോ ആവരുത്. ഐസിലുള്ള ഏത് പോയിന്റ് എടുത്താലും അവിടുത്തെ ഡെൽ എഫ് ഓഫ് പി സീറോ ആവരുത്. അപ്പോൾ ഒരു എസ് എപ്പോഴാണ് ഒരു സർഫസ് ആവണേ, ഇറ്റ് ഈസ് എ സർഫസ് ഇഫ് ഇറ്റ് ഈസ് ഓഫ് ദ ഫോം എഫ് ഇൻവേഴ്സ് ഓഫ് സി, വെർ എഫ് ഇസ് where f is a smooth function from u to r. Okay, mathravalla for any p belong to s, del f of p should not be equal to 0. Okay, itrayum condition undengil nammal aa isine endu vilikkum, a surface of dimension n ennu vilikkum, or n surface in rn plus 1 ennu vilikkum. Nammal r3 laanengil two surface ennu vilikkum. Okay, angane povu. Note nokku, a one surface in r2 is called a plane curve. സാധാരണ നമ്മൾ ഒരു ഗ്രാഫിൽ R2 എക്സാക്സ് വൈ ആക്സിസ് ഗ്രാഫിൽ ഒരു കർവ് വരച്ചാൽ അതാണല്ലോ നമ്മൾ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും R2 R-ലേക്കുള്ള ഫംഗ്ഷൻ ആണെങ്കിൽ ഇൻവേഴ്സ് ഇമേജ് എടുക്കുമ്പോൾ R2 എടുക്കുക, ആ ഇൻവേഴ്സ് ഇമേജ് കിട്ടുമ്പോൾ എപ്പോഴും നമുക്ക് എന്ത് കിട്ടും, ഒരു കർവല്ലേ കിട്ടുള്ളൂ. നീ സർക്കിൾ ആവാം അല്ലെങ്കിൽ സ്ക്വയർ ആവാം, എന്ത് വേണമെങ്കിലും വരാം. അപ്പോൾ അത് നമ്മൾ എന്ത് വിളിക്കും, പ്ലെയിൻ കർവ് എന്ന് വിളിക്കും. ഓക്കെ, ഈ പ്ലെയിനിൽ വരയ്ക്കുന്ന കർവ് അത്രയേ ഉള്ളൂ. ഈ ടു സർഫസ് ഇൻ R3 ഈസ് കോൾഡ് എ സിംപ്ലി സർഫസ്. R3 കാണുന്ന ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് നമ്മൾ എന്ത് വിളിക്കുന്നത്, സർഫസ് എന്ന് വിളിക്കും. N surface in Rn plus 1 is called hyper surface for n greater than 2. N greater than 2 ആണ് R4 മുതൽ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, R4 നമ്മൾ സർഫസ് വിളിക്കില്ല, ഹൈപ്പർ സർഫസ് ആണ്. കാരണം R4 ഒരു N surface എന്ന് പറഞ്ഞാൽ അത് ത്രീ ഡയമെൻഷനിൽ ആയിരിക്കും അല്ലേ. ത്രീ ഡയമെൻഷനിൽ അതിൻ്റെ പേരെന്താ, ഹൈപ്പർ സർഫസ് എന്നാണ് പറയുക. R5 ആണെങ്കിൽ ഫോർ ഡയമെൻഷനിൽ ആയിരിക്കും, ഹൈപ്പർ സർഫസ് എന്നാണ് പറയുക. ഓക്കെ, അങ്ങനെ ആ കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഫോർ എനി നോ ഈച്ച് N surface S ഹാസ് അറ്റ് ഈച്ച് പോയിൻറ്റ് പി ബിലോങ് ടു S, there exists a tangent space which is an n dimensional subspace of Rn plus 1 p of all vectors at p. We denote the tangent space sp. appo nammal or n surface consider kiya, namukku or n surface kitta, appo or object eduthu allengil or s ennu parna sambhavam nammude illund, adu n surface aanu enna parayan endekkiyana, it is of the form f inverse of c, where f is a smooth function from u to r. Also, at every point p belong to s, del f of p is not equal to 0. ആ കണ്ടീഷൻസ് ഒക്കെയുള്ള എന്തെടുത്ത് നമുക്ക് ഒരു എസ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി അങ്ങനെ ഏതൊരു എസ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നിന്നൊരു പോയിൻറ്റ് പി എടുക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് നിങ്ങൾ എളുപ്പത്തിൽ നമ്മുടെ R3 നിന്ന് അല്ലെങ്കിൽ നമ്മുടെ R4 ആകുമ്പോൾ നമുക്ക് R3 ഒബ്ജക്റ്റ് കിട്ടുമല്ലോ, ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സർഫസ് എടുത്തു, ഒരു ബോൾ എടുത്തോളൂ, അതിൻ്റെ പുറത്തൊരു പോയിൻറ്റ് പി എടുത്തു. ഓക്കെ, അങ്ങനെ ഏതൊരു പോയിൻറ്റ് പി എടുത്തു കഴിഞ്ഞാലും നമുക്കവിടെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഒരു ടാൻജൻ സ്പേസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു ബോളിൻ്റെ പുറത്തൊരു പോയിൻറ്റ് പി എടുത്തിട്ട് ആ പോയിൻറ്റ് പിയിലെ ടാൻജൻ സ്പേസ് എന്ന് എന്തായിരിക്കും, ഇങ്ങനെ ഇരിക്കുക. ആ ബോളിൻ്റെ പുറത്ത് വളരെ ഒരു ഷീറ്റോ അല്ലെങ്കിൽ ഒരു ഒരു പേപ്പറോ, സ്ട്രെയിറ്റ് ആയിട്ടൊരു പേപ്പറോ വെച്ച പോലെ ഇരിക്കും. അതാണ് ടാൻജൻ സ്പേസ് വരുന്നുണ്ടാവും. എല്ലാ ഡയറക്ഷനിലും വെക്ടേഴ്സ് ഉണ്ടാവും.
ഒരു പോയിൻ്റ് എടുത്താൽ അവിടുത്തെ അവിടുത്തെ ടാൻജൻ സ്പേസ് എങ്ങനെ ഇരിക്കുക, ഒരു ബോളിൻ്റെ പുറത്തൊരു ഷീറ്റ് വെച്ച് പോലെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം അവർ പറയുന്നത് ഏതൊരു പോയിൻ്റ് പി എടുത്ത് കഴിഞ്ഞാലും അവിടെ നമുക്കൊരു ടാൻജൻ സ്പേസ് ഉണ്ടാവും. ആ ടാൻജൻ സ്പേസിൻ്റെ ഡയമെൻഷൻ എന്തായിരിക്കും? എൻ ഡയമെൻഷൻ ആയിരിക്കും. ഓക്കെ, മൊത്തം എൻ പ്ലസ് വൺ ഡയമെൻഷൻ ഉണ്ടാവും ആർ എൻ പ്ലസ് വണ്ണിന്. പക്ഷേ ടാൻജൻ സ്പേസ് എന്തായിരിക്കും? എൻ ഡയമെൻഷൻ, ഒരെണ്ണം എപ്പോഴും കുറയും. ഓക്കെ ഓക്കെ, ഇനി ടാൻജൻ സ്പേസ് നമ്മൾ എപ്പോഴും എന്ത് വിളിക്കും? ഡെൽ എഫ് ഓഫ് പി പെർപ്പ് എന്ന് വിളിക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടായിരുന്നു, ഒരു വെക്റ്റർ എടുത്തു കഴിഞ്ഞാൽ എൻ പ്ലസ് വൺ ഡയമെൻഷൻ ആണ് വെക്റ്റർ എങ്കിൽ, ആർ എൻ പ്ലസ് വണ്ണിലാണ് പറയുന്നതെങ്കിൽ അതിന് എൻ പ്ലസ് വൺ കമ്പോണൻസ് ഉണ്ടാവും. ആർ ടുവിലെ വെക്റ്റർ ആണെങ്കിൽ അതിന് രണ്ട് കമ്പോണൻസ് ഉണ്ടാവും. ഈ രണ്ട് കമ്പോണൻസ് എങ്ങനെയാണ്? മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും പെർപെൻഡിക്കുലർ, ഒന്ന് എക്സ് ആക്സിൻ്റെ കമ്പോണൻ്റ് ഉണ്ടാവും, വൈ കമ്പോണൻ്റ് ഉണ്ടാവും. ആർത്തിയിലാണെങ്കിൽ ഒരു വെക്റ്റർ മൂന്ന് കമ്പോണൻ്റ് ഉണ്ടാവും, എക്സ് കമ്പോണൻറ്റും വൈ കമ്പോണൻ്റും സെറ്റ് കമ്പോണൻ്റ് ഉണ്ടാവും. ഇത് മൂന്നും മ്യൂച്വലി പെർപെൻഡിക്കുലേഴ്സ് ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പെർപെൻഡിക്കുലർ ആയിരിക്കും. അങ്ങനെ നമ്മൾ ജനറലൈസ് ചെയ്യുമ്പോൾ ആർ എൻ പ്ലസ് വണ്ണിലാണെങ്കിൽ അതിന് എൻ പ്ലസ് വൺ കമ്പോണൻസ് ഉണ്ടാവും, എൻ പ്ലസ് വൺ കമ്പോണൻസും മ്യൂച്വലി എന്തായിരിക്കും? പെർപെൻഡിക്കുലർ ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ എൻ പ്ലസ് വൺ കമ്പോണൻറ്റുകളിൽ ഒരു കമ്പോണൻ്റ് ഏതാണ്? ഡെൽ എഫ് ഓഫ് പിക്ക് ഡെൽ എഫ് ഓഫ് പി ആണ്. അതിൽ ഒരു കമ്പോണൻ്റ് ഡെൽ എഫ് ഓഫ് പി ആണ്. അപ്പോൾ ഈ ടാൻജൻ സ്പേസ് എന്ന് പറഞ്ഞാൽ ഡെൽ എഫ് ഓഫ് പിക്ക് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള എല്ലാം ടാൻജൻ സ്പേസിൽ വരുന്ന സാധനങ്ങളാണ്, ജനറലായിട്ട് പറയുമ്പോൾ കേട്ടോ. നമ്മൾ ആർ ത്രീ നോക്കുമ്പോൾ നമുക്ക് മുകളിലേക്ക് ഉള്ളത് നമുക്ക് ഡെൽ എഫ് ഓഫ് പി കാണുകയാണെങ്കിൽ മറ്റു രണ്ടും പ്ലെയിൻ ആയിട്ട് കാണാൻ പറ്റും. നമുക്ക് അതിന് എന്ത് ചെയ്യാം? ഡെൽ എഫ് ഓഫ് പി പെർപ്പ് എന്ന് വിളിക്കും. ഡെൽ എഫ് ഓഫ് പി പെർപ്പ് എന്ന് പറഞ്ഞാൽ ഡെൽ എഫ് ഓഫ് പിയുടെ ഡയറക്ഷൻ അല്ലാത്ത ബാക്കിയെല്ലാതും, ഡെൽ എഫ് ഓഫ് പി എന്നുള്ള ആ ഡയറക്ഷന് പെർപ്പെൻഡിക്കുലായിട്ടുള്ള ബാക്കിയെല്ലാം എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ എന്ത് വിളിക്കും? ഇവിടെ ടാൻജൻ സ്പേസ് എന്ന് വിളിക്കാം. അപ്പോൾ ഏതൊരു പോയിൻ്റ് പി എസ് എൽ എടുത്താലും ആ പോയിന്റ് നമുക്ക് എന്ത് കിട്ടും? ഒരു ടാൻജൻ സ്പേസ് കിട്ടും. അപ്പോൾ ഒരു പോയിൻ്റ് പിയിലെ ടാൻജൻ സ്പേസ് നമ്മൾ എന്ത് വിളിക്കും? എസ് എന്നുള്ള സർഫസിൽ പോയിൻ്റ് പി എന്നുള്ള ടാൻജൻ സ്പേസ് നൊട്ടേറ്റ് ചെയ്യാൻ എസ് സഫിക്സ് പി നമ്മൾ ഒരു നൊട്ടേഷൻ ഉപയോഗിക്കും. ദാറ്റ് ഈസ് ഈക്വൽ ടു ആ പോയിന്റിൽ ഡെൽ എഫ് എടുക്കുക. സോ ഡെൽ എഫ് ഓഫ് പിയുടെ പെർപ്പ്, അതാണ് നമ്മുടെ ടാൻജൻ സ്പേസ്. ഓക്കെ, എക്സാമ്പിൾ, ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് എക്സാമ്പിളാണ്, നോക്കിക്കോളൂ. ദ യൂണിറ്റ് എൻ സ്ഫിയർ ഇസ് എൻ സർഫസ് ഇൻ ആർ എൻ പ്ലസ് വൺ. ഇപ്പോൾ യൂണിറ്റ് എൻ സ്ഫിയർ എങ്ങനെയാണ് എൻ സർഫസ് ആവുന്നത് നോക്കൂ. ദ യൂണിറ്റ് എൻ സ്ഫിയർ എൻ്റെ ഫോർമുല എന്താ? എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ എക്സെട്രാ പ്ലസ് എക്സ് എൻ പ്ലസ് വൺ സ്ക്വയർ ഈക്വൽ ടു വൺ, യൂണിറ്റ് എൻ സ്ഫിയർ. ഓക്കെ, കാരണം എൻ ആർ എൻ പ്ലസ് വണ്ണിലാണ് എൻ സ്ഫിയർ ഉണ്ടാവുക, എൻ സർഫസ് ഉണ്ടാവുക എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ആർ എൻ പ്ലസ് വൺ ആകുമ്പോൾ എൻ പ്ലസ് വൺ കോർഡിനേറ്റ്സ് ഉണ്ടാവും. അതായത് അതാണ് ഇവിടെ എക്സ് വൺ സ്ക്വയർ എക്സെട്ര എക്സ് എൻ പ്ലസ് വൺ സ്ക്വയർ ഈക്വൽ ടു വൺ വന്നേക്കുന്നത്. ഇനി എഫ് ഓഫ് എക്സ് വൺ എക്സ് ടു എക്സെട്ര എക്സ് എൻ പ്ലസ് വൺ എന്താ തന്നേക്കുന്നത്? ഇക്വേഷൻ നമുക്കറിയാം, എക്സ് വൺ സ്ക്വയർ എക്സ് ടു സ്ക്വയർ എക്സെട്രാ പ്ലസ് എക്സ് എൻ പ്ലസ് വൺ സ്ക്വയർ ആണ്. എന്താണ് എഫ് ഇൻവേഴ്സ് ഓഫ് വൺ? നമുക്ക് ആ ഇൻസർവസ് ആണെങ്കിൽ എന്താണ്? അതൊരു എഫ് ഇൻവേഴ്സ് ഓഫ് സി ഫോമുല ഉണ്ട്. അപ്പോൾ ഇവിടെ എഫ് ഇൻവേഴ്സ് ഓഫ് വൺ ഫോമുല ആണ് അല്ലേ. എസ് എഫ് ഇൻവേഴ്സ് ഓഫ് വൺ എന്താ? സെറ്റ് എഫ് ഓൾ ഓർഡർ ടപ്പിൾ എക്സ് വൺ ടു എക്സ് എൻ പ്ലസ് വൺ സെറ്റ് ദാറ്റ് എഫ് ഓഫ് എക്സ് വൺ എക്സ് ടു എക്സെട്ര എക്സ് എൻ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു വൺ. ഇതാണ് നമ്മുടെ എഫ് ഇൻവേഴ്സ് ഓഫ് വൺ. ഓക്കെ, ഇനി നമുക്ക് എന്ത് കിട്ടണം? ഏതൊരു പോയിന്റ് പി എടുത്താലും അവിടെ ഡെൽ എഫ് ഓഫ് പി സീറോ ആവാൻ പാടില്ല എന്നുണ്ട്. സോ ഡെൽ എഫ് ഓഫ് പി നോക്കൂ, എട്ട് പി കോമ പി ആ പോയിന്റിനെ ഡിനോട്ട് ചെയ്യുന്നത് പി കോമ ഡോ എഫ് ബൈ ഡോ എഫ് ബൈ ഡോ എക്സ് വൺ ഡോ എഫ് ബൈ ഡോ എക്സ് വൺ അങ്ങനെയാണ് പോകുന്നത്. സോ എന്താ അപ്പോൾ എന്താ വരും? ഡോ എഫ് ബൈ ഡോ എക്സ് വൺ ടു എക്സ് വൺ എക്സെട്രാ ടു എക്സ് ടു എക്സെട്രാ ടു എക്സ് എൻ പ്ലസ് വൺ വരും. ഇനി ഡെൽ എഫ് ഓഫ് പി ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞാൽ എന്ത് വരണം? എക്സ് വൺ എക്സ് ടു എക്സ് ടു എക്സെട്രാ എല്ലാം ഈക്വൽ ടു സീറോ വരണം. പക്ഷേ ഇങ്ങനെ സീറോ വരുവാണെങ്കിൽ ആ ഇത് ഇവിടുത്തെ സീറോ ആർ എച്ച് എസിൽ കാണുന്ന സീറോ ഒരു സീറോ സാധാരണ സ്കെലാർ സീറോ അല്ല, ഒരു വെക്റ്റർ സീറോ ആണ് കേട്ടോ. ഈ സീറോ എന്ന് പറഞ്ഞാൽ എൻ പ്ലസ് വൺ കമ്പോണൻസ് ഉള്ള സീറോ ആണ്. സീറോ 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 അങ്ങനെ എൻ പ്ലസ് വൺ കമ്പോണൻസ് ഉണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാ എക്സൈസും സീറോ ആവണം. എക്സ് വൺ സീറോ ആവണം, എക്സ് ടു സീറോ ആവണം, എക്സ് ത്രീ സീറോ ആവണം, എക്സെട്ര എക്സ് എൻ പ്ലസ് വണ്ണും സീറോ ആവണം. അങ്ങനെ എല്ലാം സീറോ ആണെങ്കിൽ നമുക്ക് എന്ത് കിട്ടില്ല? അങ്ങനെ ഒരു പോയിൻ്റ് നമ്മുടെ സർഫസിൽ ഉണ്ടാവുക. കാരണം അങ്ങനെ പോയിൻറ്റ് സർഫസിൽ ഉണ്ടാവണമെങ്കിൽ ആ പോയിൻറ്റിൻ്റെ ഒക്കെ സ്ക്വയർ എടുത്ത് ഓരോ കോർഡിനേറ്റിൻ്റെയും സ്ക്വയർ എടുത്ത് ആഡ് ചെയ്ത് വൺ കിട്ടണ്ടേ? എല്ലാ കോർഡിനേറ്റ് സീറോ ആണെങ്കിൽ ഒരിക്കലും വൺ കിട്ടില്ല. അതുകൊണ്ട് ഡെൽ എഫ് ഓഫ് പി സീറോ ആവുന്നുള്ള ഈ പോയിൻ്റ് ഒരിക്കലും എവിടെ ഉണ്ടാവില്ല? സർഫസിൽ ഉണ്ടാവില്ല. അപ്പോൾ ഡെൽ എഫ് ഓഫ് പി ഒരിക്കലും എന്താവത്തില്ല? സീറോ ആവത്തില്ല. നമുക്ക് നോക്കാം. സോ ദിസ് ഇസ് നോട്ട് പോസിബിൾ സിൻസ് ദ സ്ക്വയർ ഓഫ് ഈച്ച് കോർഡിനേറ്റ് സം ഓഫ് സ്ക്വയർ ഓഫ് സ്ക്വയർസ് ഓഫ് ഈച്ച് കോർഡിനേറ്റ് ഇസ് ഈക്വൽ ടു വൺ. അപ്പോൾ എല്ലാം സീറോ ആണെങ്കിൽ ഒരിക്കലും അത് സംഭവിക്കില്ല. അതുകൊണ്ട് ഡെൽ എഫ് ഓഫ് പി എന്താവില്ല? സീറോ ആവില്ല ഫോർ എനി പി ബിലോങ് ടു എസ്. ദസ് എൻ സർഫ് എൻ സ്ഫിയർ ഈസ് എൻ എൻ സർഫസ് ഇൻ ആർ എൻ പ്ലസ് വൺ. സോ പ്രൂഫ് ദാറ്റ് എൻ സ്ഫിയർ ഇസ് എൻ എൻ സർഫസ് ഇൻ ആർ എൻ പ്ലസ് എന്ന് പറഞ്ഞാൽ എൻ സ്ഫിയറിൻ്റെ ഇക്വേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ എക്സെട്രാ പ്ലസ് എക്സ് എൻ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സ്ക്വയർ ഇസ് ഈക്വൽ ടു വൺ എന്ന് പറഞ്ഞാൽ അവിടെ എഫ് ഓഫ് എക്സ് വൺ എക്സ് ടു എക്സ് എൻ പ്ലസ് വൺ എന്താ? എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ എക്സെട്രാ പ്ലസ് എക്സ് എൻ പ്ലസ് വൺ ഹോൾ സ്ക്വയർ. ഓക്കെ, ഞാൻ നോട്ട് നോക്കൂ. വെൻ എൻ ഇസ് ഈക്വൽ ടു വൺ, എൻ വൺ ആണെങ്കിൽ ഇത് യൂണിസ്ഫിയർ എന്താവും? അത് യൂണി സർക്കിളായി മാറും. ഓക്കെ, നമുക്ക് ഇനി അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പരിചയമുള്ള രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എൻ ടു ആണെങ്കിൽ എന്താവും? അത് സ്ഫിയർ ആയി മാറും, അത്രയേ ഉള്ളൂ കേട്ടോ. സെക്കൻഡ്,
for 0 not equal to a1 a2 etc n plus n belong to rn plus 1 and b belong to r, the n plane is an n surface. N plane or n surface aanu parayana. The equation to n plane in rn plus 1 is ax1 plus a1x1 plus a2x2 etc plus an plus 1 xn plus 1 is equal to b. ഓക്കെ ഇതൊരു എൻ സർഫസ് ആണെന്നാ പറയുന്നത്. ഇത് എൻ പ്ലെയിൻ, ആർ എൻ പ്ലസ് വൺ എൻ പ്ലെയിൻ എൻ സർഫസ് ആണെന്ന് പറയാൻ പറ്റും. കാരണം എന്താ, ഈക്വൽ ടു ബി എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്ലി ഇത് എഫ് ഇൻവേഴ്സ് ഓഫ് ബി ആയി. സോ എസ് ഇസ് ഈക്വൽ ടു എഫ് ഇൻവേഴ്സ് ഓഫ് ബി ആണ്. അപ്പോൾ എന്തോ ഒരു സെറ്റ് ഓഫ് ഓൾ ഓർഡേർഡ് പെയർസ് എക്സ്, ഓർഡേർഡ് പെയർസ് എന്ന് പറയാൻ പറ്റില്ല, സെറ്റ് ഓഫ് ഓൾ എൻ പ്ലസ് വൺ ടപ്പിൾസ് എക്സ് വൺ എക്സ് ടു എക്സെറ്റ് എക്സ് എൻ പ്ലസ് വൺ സെസ് ദാറ്റ് എഫ് ഓഫ് എക്സ് വൺ എക്സ് ടു എക്സെറ്റ് എക്സ് എൻ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു ബി ആണ്. അപ്പോൾ എഫ് ഇൻവേഴ്സ് ഓഫ് ബി ഫോമിലാണ് നമ്മുടെ ആര് കിടക്കുന്നത്, ഈ ഇക്വേഷൻസ് കിടക്കുന്നുണ്ടാവുക. അത് ഓക്കെ ആയി, കാരണം എഫ് ഓഫ് എക്സ് വൺ എക്സ് ടു എക്സ് എക്സ് എൻ പ്ലസ് വൺ ആണ് ആര്, എ വൺ എക്സ് വൺ പ്ലസ് എ ടു എക്സ് ടു പ്ലസ് എക്സെട്രാ പ്ലസ് എ എൻ പ്ലസ് വൺ. അത് ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു ഭാഗം. ഓക്കെ, സോ ഇറ്റ് ഈസ് ഈസി ടു അണ്ടർസ്റ്റാൻഡ്. ഇനി ഡെൽ എഫ് ഓഫ് പി നോൺ സീറോ ആവണം. ഡെൽ എഫ് ഓഫ് പി നോക്കൂ, എ വൺ ഇട്ട് എക്സെട്രാ എ എൻ പ്ലസ് വൺ ആണ്. ഓക്കെ, അപ്പോൾ എൻ ഇവിടെ പക്ഷെ നമുക്ക് എന്ത് വന്നിട്ടുണ്ട്, ഈ കാണുന്ന സീറോ വെക്ടർ. ഇവിടെ ഇപ്പോൾ ശ്രദ്ധിക്കുക, എൽ എച്ച് എസ് കാണുന്ന ഈ സീറോ എന്ന് പറഞ്ഞത് ദിസ് ഇസ് നോട്ട് ഒരു സൈസ് സ്കെയിലർ സീറോ അല്ല, ആക്ച്വലി ദിസ് ഇസ് സീറോ കോമ സീറോ കോമ എക്സെട്രാ കോമ സീറോ. എൻ എൻ പ്ലസ് വൺ കോർഡിനേറ്റ്സ് ആണ് കേട്ടോ, സീറോ വെക്റ്റർ ആണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും അത് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും നിങ്ങൾക്ക് എൻ പ്ലസ് വൺ ടപ്പുള്ള സാധനം ഒരു സ്കെയിലറായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓരോ കോർഡിനേറ്റും ആണ് അത് ഉദ്ദേശിക്കുന്നത്. സോ എല്ലാം സീറോ അല്ല, ഏതെങ്കിലുമൊക്കെ എ ഐസ് എന്താവും, എ ഐ വിൽ ഇറ്റ് നോട്ട് ഈക്വൽ ടു സീറോ ഫോർ സം ഐ. ഏതെങ്കിലുമൊക്കെ ഐകൾക്ക് എ ഐ എന്താവില്ല, സീറോ ആവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഡെൽ എഫ് ഓഫ് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. സോ ഒരിക്കലും ഇത് സീറോ ആണെന്ന് വെച്ചാൽ എല്ലാ ഏസും സീറോ ആണ്ട് വരും, അതൊരിക്കലും നമുക്ക് ഗിവൻ കണ്ടീഷൻ വെച്ചിട്ട് അല്ലെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് അതൊരു എൻ പ്ലെയിൻ എന്താണ്, ഒരു എൻ സർഫസ് ആണ്. ഓക്കെ ഫൈൻ. വൺ പ്ലെയിൻ നമുക്കൊരു ഇസ് എ ലൈൻ ഇൻ ആർ ടു. ടു പ്ലെയിൻ വിൽ ബി സിംപ്ലി എ പ്ലെയിൻ, ഒരു പ്ലെയിൻ ആയിരിക്കും ടു പ്ലെയിൻ എന്ന് പറഞ്ഞാൽ. അതിന് മുകളിലേക്ക് പോയാൽ ഹൈപ്പർ പ്ലെയിൻ എന്ന് വിളിക്കാൻ പറ്റും. ഓക്കെ, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇതുപോലെ നമ്മൾ അടുത്ത ഇക്വേഷൻ നോക്കുള്ളൂ. ഷോ ദാറ്റ് ദ ഗ്രാഫ് ഓഫ് ഫംഗ്ഷൻസ് ആൻഡ് എൻ സർഫസ് ഇൻ ആർ എം പ്ലസ്. നമുക്ക് ഇതുപോലെ തന്നെ കമ്പയർ ചെയ്യാവുന്നതാണ്, ഞാൻ ജസ്റ്റ് ആ കാര്യം നോക്കിയാൽ മതി, ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. എക്സാമ്പിൾ ഫോർ അഗെയിൻ യു ക്യാൻ ഗോ ത്രൂ ഇറ്റ്. ഓക്കെ, ഞാൻ പറയാൻ പറ്റും, നോക്കാം. ഒരു ഗ്രാഫൊക്കെ വരുന്ന ടെക്സ്റ്റ് ബുക്ക് ഉള്ളതല്ലേ. സോ ലെറ്റ് എസ് ബി എൻ എൻ മൈനസ് വൺ സർഫസ് ഇൻ ആർ എൻ. ആർ എൻ പ്ലസ് വണ്ണിൽ എൻ സർഫസ് ആണ്. സോ എൻ മൈനസ് വൺ സർഫസ് ആയിട്ട് വരും, ആർ എൻ വരും. ഗിവൺ ബൈ എസ് ഇസ് ഈക്വൽ ടു എഫ് ഇൻവേഴ്സ് ഓഫ് സി, വേർ എഫ് എസ് ഫ്രം യു ടു ആർ, യു ഇസ് ഓപ്പൺ ഇൻ ആർ എൻ, സച്ച് ദാറ്റ് ഡെൽ എഫ് ഓഫ് പി നോട്ട് ഈക്വൽ ടു സീറോ ഫോർ എവറി പി ബിലോങ് ടു എഫ് ഇൻവേഴ്സ് ഓഫ് സി. നോ കൺസിഡർ, നമ്മളിപ്പോൾ ഇവിടെയൊക്കെ പറയുന്നത് കേട്ടോ, നോ കൺസിഡർ ജി ഫ്രം യു വൺ ടു ആർ. കൺസിഡർ ജി ഫ്രം യു വൺ ടു ആർ, വേർ യു വൺ ഈസ് ഈക്വൽ ടു യു ക്രോസ് ആർ. ഓക്കെ, യു വൺ, അപ്പം യു എന്തായിരുന്നു, യു എന്തായിരുന്നു, യു ആർ, ആർ എൻ്റെ ഓപ്പൺ സെറ്റാണ്. യു ആർ എന്നിൻ്റെ ഓപ്പൺ സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ വരുന്നത്, നമുക്ക് ഒരു എൻ ടപ്പിൾ വരും. ഓക്കെ, അപ്പോൾ എക്സ് വൺ മുതൽ എക്സ് എൻ വരെയുള്ള കുറേ ടപ്പിൾസ് വരും. ഓക്കെ, അതിന് എന്താ ഉണ്ടാവും, ഒരു ഓപ്പൺ സെറ്റ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഏതെങ്കിലും ഒരു ഓപ്പൺ സെറ്റ് ആവും. പക്ഷേ അതിനിപ്പോൾ എന്താവും, ആ കോർഡിനേറ്റ്സിനൊക്കെ എക്സ് വൺ എക്സ് ടു എക്സെറ്റ് എക്സ് എൻ എന്ന് പറഞ്ഞാൽ ആ കോർഡിനേറ്റ്സൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവും. അതായത് ഏതെങ്കിലും ഒരു ഭാഗം, ഇത് എന്ത് ഓരോന്നും ഏതെങ്കിലും ഒരു ഇൻറ്റർവെലിലായിരിക്കും വേരി ചെയ്യുന്നുണ്ടാവുക. മുഴുവൻ ആറും കിട്ടണം എന്നില്ല, കിട്ടിക്കൂടണം എന്നില്ല, പക്ഷെ കിട്ടിക്കോളണം എന്നും നമുക്ക് നിർബന്ധമില്ല. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. യു ഓപ്പൺ സെറ്റാണ്, യുര് യു എന്ന് പറഞ്ഞാൽ അവിടെ ആറിൻ്റെ ഓപ്പൺ സെറ്റ് ആകുമ്പോൾ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ഒരു റെക്റ്റാങ്കിളിൻ്റെ ഇൻറ്റീരിയർ മാത്രം എടുക്കുക, എവിടെ നമ്മുടെ ആർ ടൂവിൽ, ആർ ടൂവിൽ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഇതാണ് നമ്മുടെ റെക്റ്റാങ്കിൾ കേട്ടോ, ഇൻറ്റീരിയർ മാത്രം എടുക്കുക. നമുക്ക് എന്ത് വരും ഇവിടെ, ഇവിടെ എ വൺ ഒരു ഇൻറ്റർവലാണ്, ബി വൺ, ഇവിടെ നമുക്ക് എ ടു, ഇവിടെ ബി ടു എടുത്തു. ഓക്കെ, ഇതിന് ഇൻറ്റീരിയർ മാത്രം എടുത്താൽ അതൊരു ഓപ്പൺ സെറ്റാണ്. അപ്പോൾ ഇവിടുത്തെ എന്താ, നമുക്കിങ്ങനെ പറയാം, സെറ്റ് ഓഫ് ഓൾ ഓർഡേർഡ് പെയർസ് ഓഫ് എക്സ് വൺ കോമ എക്സ് ടു സെസ് ദാറ്റ് കേട്ടോ, എ വൺ ലെസ് ദാൻ എക്സ് വൺ ലെസ് ദാൻ ബി വൺ. ഓക്കെ, ക്രോസ് അല്ലേ, ക്രോസ് എടുക്കും. സിമിലർലി എന്ത് വരും, എ ടു ലെസ് ദാൻ എക്സ് ടു ലെസ് ദാൻ ബി ടു പറയാൻ പറ്റും. അപ്പോൾ ഇതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. ഓപ്പൺ സെറ്റ് എന്ന് പറഞ്ഞാൽ എന്നാൽ ഫുൾ ആറ് മണി എടുക്കാം, ആറ് ക്രോസ് ആറ് എടുത്താലും എന്ത് തന്നെയാണ്, അത് ഓപ്പൺ ആണ്. പക്ഷെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല എന്ത്, ഈ എക്സൈസൊക്കെ ഫുൾ ആറിൽ വേരി ചെയ്യുന്നുണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, അതാണ് അവിടുത്തെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ യു ഒരു ഓപ്പൺ സെറ്റാണ്. ഇനി യു വൺ എന്താണ്, യു വൺ എന്ന് പറഞ്ഞാൽ യു ക്രോസ് ആർ ആണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കേസിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞ എക്സാമ്പിളേഷൻ നോക്കുമ്പോൾ എന്താണ് ഇവിടുത്തെ ജി എന്നുള്ള ഫംഗ്ഷൻ്റെ ഡൊമെയിൻ, ജി എന്നുള്ള ഫംഗ്ഷൻ്റെ ഡൊമെയിൻ നമുക്ക് എക്സാമ്പിളായിട്ട് നാം നേരത്തെ പറഞ്ഞ ആ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഇൻറ്റീരിയർ ക്രോസ് എൻറ്റയർ ആർ, ഇതാണ് നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ, ഇൻറ്റീരിയർ പോർഷൻ കേട്ടോ, അകത്തെ പോർഷൻ മാത്രം.
ക്രോസ് ഇൻറ്റീരിയർ ആർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ എന്ത് കിട്ടും? എക്സ് വൺ എക്സ് ടു എക്സെട്ര എക്സ് എൻ കോമ എക്സ് എൻ പ്ലസ് വൺ എൻ പ്ലസ് വൺ ടപ്പിളാണ് കിട്ടുക. ഇത്രയും എണ്ണത്തിന് ഒരു പക്ഷേ റെസ്ട്രിക്ഷൻ കാണാം, പക്ഷേ ഇതിനെന്തില്ല, റെസ്ട്രിക്ഷൻ ഇല്ല. ഇറ്റ് വേരീസ് ഓവർ ദ എൻടയർ ആർ എന്ന കാര്യം മനസ്സിലാക്കാം. ഓക്കെ ഓക്കെ ഫൈൻ. അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ഇപ്പോൾ ഇതുപോലൊരു റെക്റ്റാങ്കിളിൻ്റെ ഉൾവശമാണെന്ന് വിചാരിക്കുക. ഒരു റെക്റ്റാങ്കിളിൻ്റെ ഉൾവശം നമ്മളെടുത്തു. ഇപ്പുറത്ത് നമുക്ക് എന്തുണ്ട്? ഇപ്പുറത്തൊരു ആറ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ഇപ്പുറത്തൊരു ആറ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പം ഇതെന്ത് എന്തായിരിക്കും ഇതിൻ്റെ ജോമെട്രി? ഒരു റെക്റ്റാങ്കിൾ എടുത്തിട്ട് ആ റെക്റ്റാങ്കിൾ നമ്മൾ അതിൻ്റെ ഉൾവശം കേട്ടോ, റെക്റ്റാങ്കിൾ താഴേക്കും മുകളിലേക്കും വേരി ചെയ്തുകൊണ്ടേയിരിക്കുക. റെക്റ്റാങ്കിൾ ഫുൾ ആറ് താഴേക്കും മുകളിലേക്ക് നമുക്ക് എന്ത് കിട്ടും? സിലിണ്ടർ അല്ല, ഒരു റെക്റ്റാങ്കുലർ സിലിണ്ടർ കിട്ടും അല്ലേ. ഒരു റെക്റ്റാങ്കിൾ പോർഷനിലുള്ള ഒരു സിലിണ്ടർ പോലെ അല്ലേ, ഒരു റെക്റ്റാങ്കിൾ പോർഷനുള്ള ഒരു സിലിണ്ടർ. നമുക്ക് നമ്മുടെ ഒരു അലമാരിയുടെ ഒക്കെ ഒരു ഷേപ്പ് പോലെ മുകളിലേക്ക് താഴേക്കും പോയിക്കൊണ്ടേ ആയിരിക്കും കേട്ടോ, നെവർ എൻഡ്സ്. അങ്ങനത്തെ ഒരു ഷേപ്പായിരിക്കും നമുക്കിവിടെ കിട്ടുന്നുണ്ടാവുക. നമ്മളിപ്പോൾ ഇവിടെ ഇരുത്തിരിക്കുന്ന ഓപ്പൺ സെറ്റ് ഒരു സ്ക്വയർ ഒരു സർക്കിൾ ആണെങ്കിലോ ഒരു സിലിണ്ടർ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. ഏത്? നമ്മുടെ ജി എന്നുള്ള ഫംഗ്ഷൻ്റെ ഡൊമൈൻ യു വൺ. ഓക്കെ, സോ ജി ഇസ് ഫ്രം യു വൺ ടു ആർ, യു വൺ ഇസ് എ യു ക്രോസ് ആർ ആണ്. സോ ഡിഫൈൻ ജി. എങ്ങനെ ജി ഡിഫൈൻ ചെയ്യണേ? ജി ഓഫ് എക്സ് വൺ എക്സ് ടു എക്സെട്ര എക്സ് എൻ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് വൺ എക്സ് ടു എക്സെട്ര എക്സ് എൻ. ഇപ്പോൾ ജി എന്താണ്? എഫ് തന്നെയാണ്. അപ്പോൾ ജിയുടെ എൻ പ്ലസ് വൺത്ത് കോർഡിനേറ്റിന് പ്രത്യേകിച്ച് അത് ഫുൾ വേരി ചെയ്യും. അപ്പോൾ എന്താണോ എഫിൻ്റെ ഇമേജ്, ആ എഫിൻ്റെ ഇമേജ് നമ്മൾ എന്ത് ചെയ്യും? ഒരു ആക്സസിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് നീക്കുക. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയായി, നമ്മൾക്ക് എഫിൻ്റെ ഇമേജ് ഒരു സർക്കിളാണെങ്കിൽ സർക്കിളിന് താഴേക്ക് മുകളിലേക്ക് അങ്ങോട്ട് നീക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു സിലിണ്ടർ കിട്ടും എന്നൊക്കെ പറഞ്ഞ പോലെ ആയിപ്പോയി. ഇനിയാണ് നമ്മുടെ എഫ് ജി ഡിഫൈൻ ചെയ്തേക്കുന്നത് കേട്ടോ. ദെൻ ജി ഇൻവേഴ്സ് ഓഫ് സി ഇസ് എൻ സർഫസ് ഇൻ ആർ എൻ പ്ലസ് വൺ. കാരണം എന്താ, ജി ഇൻവേഴ്സ് ഓഫ് സി എന്തായിരിക്കും നോക്കൂ. ജി ഇൻവേഴ്സ് ഓഫ് സി, നമ്മൾ ഏതൊരു സി എടുത്താലും നമുക്ക് ഇപ്പുറത്ത് എന്ത് കിട്ടും അല്ലേ? ജി ഇൻവേഴ്സ് നോക്കൂ, ആലോചിച്ച് നോക്കൂ. ഡെൽ എഫ് ഡെൽ ജി ഓഫ് പി നോക്കാം. ആദ്യം തന്നെ നോക്കൂ, നമുക്ക് തന്നിരിക്കുന്ന കാര്യം നോക്കൂ. സോ പി ഓഫ് ഡോ എഫ് ബൈ ഡോ എക്സ് ആണോ, പിയിലെടുത്താൽ എഫ് തന്നെയാണ്. ഡോ ജി ബൈ ഡോ എക്സ് വൺ എന്ന് പറഞ്ഞാൽ ഡോ എഫ് ബൈ ഡോ എക്സ് വൺ തന്നെയാണ്. അങ്ങനെ ഡോ ജി ബൈ ഡോ എക്സ് ടു എന്ന് പറഞ്ഞാൽ ഡോ എഫ് ബൈ ഡോ എക്സ് ടു ആണ്. അങ്ങനെ ഡോ ജി ബൈ ഡോ എക്സ് എന്ന് പറഞ്ഞാൽ ഡോ എഫ് ബൈ ഡോ എക്സ് എൻ ആണ്. എന്നാൽ ഡോ ജി ബൈ ഡോ എക്സ് എൻ പ്ലസ് എന്ന് പറഞ്ഞാൽ അത് സീറോ ആവും, കാരണം അവിടെ ഒന്നുമില്ല, അവിടെ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ടാവുക. ഇതൊരിക്കലും എന്താവില്ല, സീറോ ആവില്ല. കാരണം എന്താ, എന്തുകൊണ്ട് സീറോ ആവില്ല? ബിക്കോസ് ഡെൽ എഫ് ഓഫ് പി നോട്ട് ഈക്വൽ ടു സീറോ ആണ്. അതുകൊണ്ട് ഇവിടെ ആദ്യത്തെ എൻ കോർഡിനേറ്റ്സ് കൂടിയാകുമ്പോൾ നമുക്ക് എന്ത് വേണം, ഡെൽ എഫ് ഓഫ് പി അത് സീറോ ആകത്തോളം കാലം ഡെൽ ജി ഓഫ് പിയും സീറോ ആവില്ല. ഓക്കെ, അതുകൊണ്ട് ഇത് എൻ സർഫസ് ആണ്. ഇനി അതിൻ്റെ എൻ ഈക്വൽ ടു സീറോ ആണെങ്കിൽ എന്താ സംഭവം നോക്കൂ. എന്നൊക്കെ സീറോ ആണെങ്കിൽ കണ്ടോ, നമുക്ക് രണ്ട് ലൈൻ കിട്ടി, രണ്ട് പോയിൻറ്റ്സ് കിട്ടി. അത് മുകളിലേക്ക് താഴേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. കാരണം അടുത്ത കോർഡിനേറ്റ് ഫുൾ ഇങ്ങനെ കിടക്കുമല്ലേ. ഇനി എൻ ഈക്വൽ ടു വൺ ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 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 സർക്കിൾ അല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗം എടുത്തിട്ട് താഴത്തേക്ക് മുകളിലേക്ക് എടുത്ത് നമുക്ക് എന്ത് കിട്ടും, ഒരു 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 സിലിണ്ടർ ഷേപ്പ് കിട്ടും. ഓക്കെ, അതാണ് ഇവിടെ പ്രത്യേകിച്ച് കാണിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് ഇതുപോലെ തന്നെ കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ആ ഇക്വേഷൻ ഇങ്ങനെ വെച്ച് പോകുന്നതിന് ഉണ്ടാവുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ യു ക്രോസ് ആർ എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കുക, നേരത്തെ പറഞ്ഞത് ഇതേപോലെ തന്നെയാണ്. യു എന്നുള്ള ഓപ്പൺ സെറ്റ് ആരാണ്, അതിൻ്റെ ബൗണ്ടറി റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. പക്ഷേ ക്രോസ് ആർ വയ്ക്കുമ്പോൾ അതെന്താവില്ല, റെസ്ട്രിക്ഷൻ ഉണ്ടാവില്ല. ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിപ്പോൾ ഒരു ഷേപ്പ് കിട്ടും, സർക്കിൾ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ചിലപ്പോൾ റിവോൾവ് ചെയ്യേണ്ടി വരും. സോ നമുക്ക് വേറൊരു ഷേപ്പിലേക്ക് കാര്യങ്ങൾ പോകും. ജസ്റ്റ് ഗോ ത്രൂ ദിസ്. ഓക്കെ ഓക്കെ, അടുത്ത നമുക്ക് തിയറമാണ് ലഗ്രാൻഷ് മൾട്ടിപ്ലയർ തിയറം. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചെറുപക്ഷെ എസ് എ ഒക്കെ ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരു തിയറമാണ് ലഗ്രാൻഷ് മൾട്ടിപ്ലയർ തിയറം. സോ എന്താണ് തിയറം പറഞ്ഞത് നോക്കൂ. സോ ലെറ്റ് എസ് ബി എൻ എൻ സർഫസ് ഇൻ ആർ എം പ്ലസ് വൺ. എൻ സർഫസ് ആണ്, ദാറ്റ് ഇസ് എസ് എസ് ഈക്വൽ ടു എഫ് ഇൻവേഴ്സ് ഓഫ് സി ഫോർമുല ആണ്. വെർ എഫ് എസ് എ ഫംഗ്ഷൻ ഫ്രം യു ടു ആർ, വെർ ഡെൽ എഫ് ഓഫ് ക്യൂ നോട്ട് ഈക്വൽ ടു സീറോ ഫോർ എവറി ക്യൂ ബിലോങ് ടു എസ്. നമുക്ക് അതിൻ്റെ ഡെഫിനേഷൻ അറിയാം എൻ സർഫസിൻ്റെ. സപ്പോസ് ജി ഫ്രം യു ടു ആർ ഇസ് എ സ്മൂത്ത് ഫംഗ്ഷൻ. ജി ഒരു സ്മൂത്ത് ഫംഗ്ഷൻ ആണ്, എവിടെ നിന്ന്, യുവിൽ നിന്ന് ആറിലേക്ക് തന്നെ. എഫ് പോലത്തെ ഒരു ഫംഗ്ഷൻ ആണ് ജി. ആൻഡ് പി ഇസ് പി ബിലോങ് ടു എസ് ഇസ് എൻ എക്സ്ട്രീം പോയിൻ്റ് ഓഫ് ജി ഓൺ എസ്. മാത്രമല്ല എസിലൊരു പോയിൻ്റ് എടുത്തിട്ട് ആ പോയിൻ്റ് ജിയുടെ എക്സ്ട്രീം പോയിൻ്റ് എന്ന് പറഞ്ഞത്, എന്താണ് എക്സ്ട്രീം പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, എക്സ്ട്രീം പോയിൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, രണ്ട് പോസിബിലിറ്റി ഉള്ളത്. ഒന്നെങ്കിൽ ജി എന്നുള്ള ഫംഗ്ഷൻ അറ്റൈൻ ചെയ്യുന്ന ഏറ്റവും വലിയ വാല്യൂ എവിടെയായിരിക്കും, പിയിലായിരിക്കും. എന്ന് പറഞ്ഞാൽ ജി ഓഫ് ക്യൂ വിൽ ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു ജി ഓഫ് പി ഫോർ എവറി ക്യൂ ബിലോങ് ടു എസ്. ഓർ ജി എന്നുള്ള ഫംഗ്ഷൻ അറ്റൈൻ ചെയ്യുന്ന ഏറ്റവും ചെറിയ വാല്യൂ ആയിരിക്കും ഏത്, പി എന്നുള്ള പോയിൻ്റിലെ വാല്യൂ.
അതാണ് എക്സ്ട്രീം വാല്യൂ. കാരണം എന്തായാലും ആറിലോട്ടാണല്ലോ ഫംഗ്ഷൻ പോകുന്നത്. സോ ഏതൊരു എൻ പ്ലസ് വണ്ണിൽ ഏതൊരു പോയിന്റ് എടുത്താലും അതിൻ്റെ ഇമേജ് എന്തായിരിക്കും? റിയൽ നമ്പർ ആയിരിക്കും. അപ്പോൾ ഇമേജ് എപ്പോഴും റിയൽ നമ്പർ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ലെസ് ദാൻ വരെക്കോട്ട് ഗ്രേറ്റർ ദാൻ വരെക്കോട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താ, ജി എന്നുള്ള ഫംഗ്ഷൻ എഫ് എസ് എൻ സർഫസ് ആണ്. സോ എഫിൻ്റെ കണ്ടീഷൻ നമുക്കറിയാം, ഡെഫിനേഷൻ നമുക്കറിയാം. ജി ഒരു യു എന്ന ആറിലേക്കുള്ള സ്മൂത്ത് ഫംഗ്ഷൻ എടുത്തു. നോ പി ഇസ് എൻ എക്സ്ട്രീം പോയിന്റ് ആണ്, എസിൻ്റെ പുറത്തൊരു എക്സ്ട്രീം പോയിന്റ് ആണ് പി എന്ന് പറഞ്ഞാൽ പി എന്നുള്ള പോയിന്റിൽ ജി എന്നുള്ള ഫംഗ്ഷൻ ഒരു പക്ഷേ ഏറ്റവും വലിയ വാല്യൂ അറ്റൈൻ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ പി എന്നുള്ള പോയിന്റിൽ ജി എന്നുള്ള ഫംഗ്ഷൻ ഏറ്റവും ചെറിയ വാല്യൂ അറ്റൈൻ ചെയ്യുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ദെൻ വാട്ട് ഇസ് ദ തിയറം സേസ്? ദെൻ ദർ എക്സിസ്റ്റ് എ റിയൽ നമ്പർ ലാംഡ സച്ച് ദാറ്റ് ഡെൽ ജി ഓഫ് പി ഇസ് ഈക്വൽ ടു ലാംഡ ഇൻ ടു ഡെൽ എഫ് ഓഫ് പി എന്നാണ് പറയണത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒഴിവ് പറയുകയാണെങ്കിൽ ദെൻ ദർ എക്സിസ്റ്റ് ഒരു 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 ഡെൽ ജി ഓഫ് പി എന്ന് പറഞ്ഞാൽ ഒരു റിയൽ നമ്പർ ഇൻ ടു ഡെൽ എഫ് ഓഫ് പി ആയിരിക്കും എന്നാണ് പറയുന്നത്. ഒരു ലീനിയർ കോമ്പിനേഷൻ, അല്ലെങ്കിൽ ഒരു ലീനിയർ കോമ്പിനേഷൻ പോലും പറയാൻ പറ്റില്ല അല്ലേ. ഒരു കോൺസ്റ്റൻറ്റ് ഇൻറ്റു സം ഡെൽ എഫ് ഓഫ് പി ആയിരിക്കും നമുക്ക് ഡെൽ ജി ഓഫ് പി എന്നാണ് പറയണേ. അങ്ങനെ ഈ നമ്പർ ഈ ദിസ് നമ്പർ ലാംഡ ഈസ് കോൾഡ് ലഗ്രാൻഷ് മൾട്ടിപ്ലയർ. അപ്പോൾ എൻ സർഫസ് ഉണ്ടാവണം ജി, മാത്രമല്ല ജി ഇസ് എ ഫംഗ്ഷൻ ഫ്രം യു ടു ആർ സെസ് ദാറ്റ് അറ്റ് ഫോർ എ സം നമ്മൾ എടുക്കുന്ന ഒരു പോയിന്റ് ഉണ്ടാവും അല്ലേ. ജി എഫ് എന്ന് യു ടു ആറിലേക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടാവണം, പിന്നെ ഒരു പോയിന്റ് പി യു ഉണ്ടാവണം. ആ പോയിന്റ് പിയിൽ എന്തായിരിക്കണം, ജി എന്നുള്ള ഫംഗ്ഷൻ എക്സ്ട്രീം പോയിന്റും ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ദർ എക്സിസ്റ്റ് റിയൽ നമ്പർ ലാംഡ സച്ച് ദാറ്റ് ഡെൽ ജി ഓഫ് പി ഈസ് ഈക്വൽ ടു ലാംഡ ഇൻ ടു ഡെൽ എഫ് ഓഫ് പി. ദിസ് നമ്പർ ലാംഡ ഈസ് കോൾഡ് ദ ലഗ്രാൻഷ് മൾട്ടിപ്ലയർ. ഓക്കെ, നമുക്ക് വിൽ ഗോ ടു ദ പ്രൂഫ്. സോ ടാൻജൻറ്റ് സ്പേസ് ടു എസ് അറ്റ് പി എസ് എസ് പി അല്ലേ. നമുക്കറിയാം ഏത് എൻ സർഫസ് ആണ് എല്ലാ പോയിന്റിലും നമുക്ക് ടാൻജൻറ്റ് സ്പേസ് ഉണ്ടാവുന്നു, അതിന് ഡെൽ എഫ് ഓഫ് പി പെർപ്പ് എന്ന് വിളിക്കും നമ്മൾ ആദ്യ ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ദ ടാൻജൻറ്റ് സ്പേസ് ടു എസ് അറ്റ് പി ഇസ് ഈക്വൽ ടു, നമ്മൾ എസ് പി എന്ന് വിളിക്കും, ദാറ്റ് ഈസ് ഈക്വൽ ടു ഡെൽ എഫ് ഓഫ് പി പെർപ്പ് എന്ന് നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബിക്കോസ് എസ് എസ് എൻ സർഫസ്. ഏതൊരു പോയിന്റ് പിയിൽ നമുക്ക് എന്തുണ്ടാവും, ടാൻജൻറ്റ് സ്പേസ് ഉണ്ടാവും. എല്ലാ പോയിന്റുകളിലും നമുക്ക് എന്തുണ്ടാവും, ടാൻജൻറ്റ് സ്പേസുകൾ ഉണ്ടാവും. അതാത് പോയിന്റുകളുടെ പി വൺ എന്നുള്ള പോയിന്റ് ആണെങ്കിൽ എസ് പി വൺ എന്ന് വിളിക്കും, പി ടു ആണെങ്കിൽ എസ് പി ടു വിളിക്കും, പി എന്നുള്ള പോയിന്റ് ആണെങ്കിൽ എസ് പി വിളിക്കും, അത്രയേ ഉള്ളൂ. അറ്റ് വിൽ ബി ഡെൽ എഫ് ഓഫ് പി പെർപ്പ് ആയിരിക്കും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നോ ദിസ് ഇസ് എൻ എൻ ഡയമെൻഷണൽ സബ് സ്പേസ് ഓഫ് ആർ പി എൻ പ്ലസ് വൺ. അത് നമുക്കറിയാം, ടാൻജൻറ്റ് സ്പേസ് ആണെങ്കിൽ എപ്പോഴും എന്താവും, ആർ എൻ പ്ലസ് വണ്ണിലാണ് പറഞ്ഞെങ്കിൽ എപ്പോഴും അല്ലേ എൻ സർഫസ് എന്ന് പറഞ്ഞാൽ ആർ എൻ പ്ലസ് വണ്ണിൻ്റെ സർഫസ്, എൻ ഡയമെൻഷൻ എൻ പ്ലസ് വൺ ഡയമെൻഷനുള്ള സാധനമാണ് അത്. എൻ സർഫസ് എന്ന് വിളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ഏതൊരു പോയിന്റ് എടുത്താലും അവിടെ മൊത്തം എൻ പ്ലസ് വൺ കോർഡിനേറ്റ്സ് ഉണ്ടാവും. അതിൽ ഡെൽ എഫ് ഓഫ് പി പെർപ്പ് എന്ന് പറഞ്ഞാൽ എൻ എൻ കോർഡിനേറ്റ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് എൻ ഡയമെൻഷണൽ സബ് സ്പേസ് ആയിരിക്കും. ഓക്കെ, നോ എസ് പി പെർപ്പ്, എസ് പി ആണ് നമ്മുടെ എന്ത്, ഡെൽ എഫ് ഓഫ് പി പെർപ്പ്. അപ്പോൾ ഡെൽ എഫ് ഓഫ് പി പെർപ്പിൻ്റെ പെർപ്പെൻഡിക്കുലർ, അപ്പോൾ ഡെൽ എഫ് ഓഫ് മൊത്തം ആർ എൻ എൻ പ്ലസ് വൺ ഡയമെൻഷനാണ്, ഡെൽ എഫ് ഓഫ് പി പെർപ്പ് എൻ ഡയമെൻഷനാണ്. അങ്ങനെയാണെങ്കിൽ ഡെൽ എഫ് ഓഫ് പി പെർപ്പിൻ്റെ പെർപ്പ്, അതാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, എസ് പി പെർപ്പ് എന്ന് വിളിക്കേണ്ടതാണ് അല്ലേ. എസ് പി ഇസ് ഈക്വൽ ടു എന്താണ്, ഡെൽ എഫ് ഓഫ് പി ഹോൾ പെർപ്പ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പെർപ്പ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇതിൻ്റെ ഫുൾ പെർപ്പാണ്. അപ്പോൾ ഒരു സാധനം അതിനോട് പെർപ്പിക്കലായിട്ടുള്ള ഭാഗം അതിൻ്റെ പെർപ്പിക്കലായി വീണ്ടും ഇത് തന്നെ വരും. അപ്പോൾ ശരിക്കും എന്താണത്, അത് ശരിക്കും ഡെൽ എഫ് ഓഫ് പി ആയിട്ട് തന്നെ വരുന്നുണ്ടാവും എസ് പി പെർപ്പ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഡയമെൻഷൻ എന്തായിരിക്കും, വൺ ആയിരിക്കും. ഓക്കെ, മനസ്സിലായി കാണാൻ വിചാരിക്കുന്നു. സോ എസ് പി പെർപ്പ് ഇസ് വൺ ഡയമെൻഷൻ ഓഫ് ആർ പി എൻ പ്ലസ് വൺ വിച്ച് ഇസ് സ്പാൻഡ് ബൈ ഡെൽ എഫ് ഓഫ് പി. കാരണം ഡെൽ എഫ് ഓഫ് പി എന്താണോ, അതിന് ഒരു നോൺ സീറോ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് എന്ത് ചെയ്യാം, വൺ ഡയമെൻഷൻ സ്പേസ് നമുക്ക് സ്പാൻ ചെയ്യാൻ ഏതെങ്കിലും ഒരു റിയൽ നമ്പർ മതി. ബിക്കോസ് അതിൻ്റെ എല്ലാ ബാക്കി ഏത് കോൺസ്റ്റൻറ്റ് കൊണ്ട് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഫുൾ റിയൽ നമ്പർ അല്ലെങ്കിൽ ആ ഒരു വൺ ഡയമെൻഷൻ നമുക്ക് സ്പാൻ ചെയ്യാൻ പറ്റും. നമുക്കറിയാം ഏതൊരു റിയൽ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ആറ് സ്പാൻ ചെയ്യാൻ പറ്റും എന്ന പോലെ നമുക്ക് ഡെൽ എഫ് ഓഫ് പി കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എസ് പി പെർപ്പിനെ സ്പാൻ ചെയ്യാൻ പറ്റും. ദസ് ഡെൽ ജി ഓഫ് പി ഇസ് ഈക്വൽ ടു ലാംഡ ഇൻ ടു ഡെൽ എഫ് ഓഫ് പി. ഡെൽ ജി ഓഫ് പി ഇസ് ഈക്വൽ ടു ലാംഡ ഇൻ ടു ഡെൽ എഫ് ഓഫ് പി വെർ ലാംഡ ബിലോങ്സ് ടു ആർ. ഡെൽ ജി ഓഫ് പി ഇസ് ഈക്വൽ ടു ലാംഡ ഇൻ ടു ഡെൽ എഫ് ഓഫ് പി വെർ ലാംഡ ബിലോങ് ടു ആർ. ഓക്കെ, ഇത് എപ്പോഴാണ് സംഭവിക്കുക, ഇന്ന് ഇന്ന് നോക്കുള്ളൂ. ഇനി ഈ പ്രൂഫ് പോകുന്നത് നമുക്ക് വേണ്ടത് എന്താണോ അത് നമുക്ക് അത് കിട്ടണമെങ്കിൽ എന്ത് വേണം, അത് കിട്ടണമെങ്കിൽ എന്ത് വേണം, ഇങ്ങനെ ഇങ്ങനെ നോക്കി പോവുക ചെയ്യുന്നത് കേട്ടോ. നമുക്ക് കാണിക്കേണ്ടത് ഡെൽ ജി ഓഫ് പി ഇസ് ഈക്വൽ ടു ലാംഡ ഇൻ ടു ഡെൽ എഫ് ഓഫ് പി എന്നാണ് കാണിക്കേണ്ടത്. ഓക്കെ, ഇവർ ലാംഡ ഇസ് എ റിയൽ നമ്പർ, അതായത് നമുക്ക് ഡെൽ ജി ഓഫ് പിന്നെ ഡെൽ എഫ് ഓഫ് പി വെച്ച് സ്പാൻ ചെയ്യണം. അപ്പോൾ ഏതെങ്കിലും ഒരു റിയൽ നമ്പർ എടുത്ത് അതുകൊണ്ട് ഡെൽ എഫിനെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, ആ പോയിൻറ്റിൻ്റെ പിയിലെ റെസ്പോണ്ട് നമുക്ക് എന്ത് കിട്ടണം, നമുക്ക് ഡെൽ ജി ഓഫ് പി കിട്ടിക്കൊണ്ടിരിക്കണം. ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ഇത് നടക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം, നമുക്കറിയാം എസ് പി പെർപ്പാണ് വൺ ഡയമെൻഷണൽ സ്പേസ്.
വൺ ഡയമെൻഷണൽ സ്പേസ് ആണെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ഡെൽ എഫ്, നമുക്ക് ആ ഡെൽ എഫ് ഓഫ് പി വെച്ച് തന്നെ, ഡെൽ എഫ് ഓഫ് പി എന്ത് വാല്യൂ ആണോ കിട്ടുന്നത് അത് വെച്ച് തന്നെ നമുക്ക് അതിനെ സ്പാൻ ചെയ്യാൻ പറ്റണമെങ്കിൽ ഡെൽ എഫ് ഓഫ് പി എന്തായാലും നോൺ സീറോ ആയിരിക്കും. കാരണം നമ്മുടെ സർഫസ് അങ്ങനെയാണല്ലോ, സർഫസ് ആണെങ്കിൽ എന്താ വേണ്ടത്, സർഫസ് ഏത് പോയിന്റ് എടുത്താലും എടുത്ത് ഡെൽ എഫ് എന്താവണം, നോൺ സീറോ ആവണം. അപ്പോൾ ഇവിടെ സർഫസ് ആണെന്ന് നമുക്കറിയാം, അതുകൊണ്ട് നോൺ സീറോ ആണ്. അപ്പോൾ ഡെൽ എഫ് ഓഫ് പി നോൺ സീറോ ആയത് കാരണം ഡെൽ എഫ് ഓഫ് പി കൊണ്ട് സ്പാൻ ചെയ്യുന്ന സംഭവമായിരിക്കണം ആര്, ഡെൽ ജി ഓഫ് പി. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഡെൽ ജി ഓഫ് പി എവിടത്തെ ആളായിരിക്കണം, എസ് പി പെർപ്പിലെ ആളായിരിക്കണം. കാരണം എസ് പി പെർപ്പാണല്ലോ വൺ ഡയമെൻഷണൽ സ്പേസ് വരുന്നത്. അപ്പോൾ ഡെൽ ജി ഓഫ് പി എസ് പി പെർപ്പിലെ ആളായാൽ മാത്രമാണ് എന്ത് സംഭവിക്കുള്ളൂ, ഡെൽ ജി ഓഫ് പി ഇസ് ഈക്വൽ ടു ലാംഡ ഇൻ ടു ഡെൽ എഫ് ഓഫ് പി വരുള്ളൂ. അതാണ് അവിടെ ഇഫ് ആൻഡ് ഓൺലി ഇഫ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ അവർ ഇട്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇവരെ നമുക്കിവിടെ കാണാം, ഇവിടെ ഇഫ് ആൻഡ് ഓൺലി ഇഫ് എന്നാണ് സിമ്പിൾ, ഇങ്ങനെയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടോ. സൊ ഡെൽ ജി ഓഫ് പി ഇസ് ഈക്വൽ ടു ലാംഡ ഡെൽ എഫ് ഓഫ് പി ഫോർ ലാംഡ ബിലോങ്സ് ടു ആർ, ദിസ് വിൽ ഹാപ്പൻ ഇഫ് ആൻഡ് ഓൺലി ഇഫ് ഡെൽ ജി ഓഫ് പി ബിലോങ്സ് ടു എവിടെ, എസ് പി പെർപ്പിലെ ആളായാൽ മാത്രം. ഇനി ഡെൽ ജി ഓഫ് പി എസ് പി പെർപ്പിലെ ആളാവണമെങ്കിൽ എന്ത് വേണം, അതായത് ടാൻജൻറ് സ്പേസിനോട് പെർപ്പിഡിക്കുലർ ആയിട്ടുള്ള സ്പേസിലെ ആളാണ് ഡെൽ ജി ഓഫ് പി എങ്കിൽ ഡെൽ ജി ഓഫ് പിയുടെ ഡെൽ ജി ഓഫ് പി ഡോട്ട് വി വിൽ ബി ഈക്വൽ ടു സീറോ വെർ വി ബിലോങ് ടു എസ് പി. ശരിയല്ലേ, ഡെൽ ജി ഓഫ് പി എസ് പി പെർപ്പിഡിക്കുലറിലെ ഒരാളാവണമെങ്കിൽ എന്ത് വേണം, ടാൻജൻറ് സ്പേസിലെ ഏതൊരു വെക്ടർ എടുത്താലും ആ വെക്ടർ ഡോട്ട് ഡെൽ ജി ഓഫ് പി ഉറപ്പായിട്ട് എന്ത് കിട്ടണം, സീറോ കിട്ടണം. എന്നാലേ ഡെൽ ജി ഓഫ് പി എവിടുത്തെ ആളാവുള്ളൂ, എസ് പി പെർപ്പിലെ ആളാവുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടത് ഡെൽ ജി ഓഫ് പി ഇക്വൽ ടു ലാംഡ ഡെൽ എഫ് ഓഫ് പി ആണ്. പക്ഷെ അത് കിട്ടണമെങ്കിൽ ഇഫ് ആൻഡ് ഓൺലി ഇഫ് നമുക്ക് എന്ത് കിട്ടണം, എന്ത് മനസ്സിലാവും, ഡെൽ ജി ഓഫ് പി എവിടുത്തെ ആളാവണം, എസ് പി പെർപ്പിലെ ആളാവണം. ഡെൽ ജി ഓഫ് പി എസ് പി പെർപ്പിലെ ആളാവണമെങ്കിൽ നമുക്ക് എന്ത് കാണിച്ചാൽ മതി, ഡെൽ ജി ഓഫ് ബി ഡോട്ട് ബി ഈക്വൽ ടു സീറോ ഫോർ എവറി വീക്ക് കമ്മിങ് ഫ്രം എസ് പി എന്ന് കാണിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് എന്താ, ഡെൽ ജി ഓഫ് പി എവിടുത്തെ ആളാണ്, എസ് പി പെർപ്പിലെ ആളാണ്, മനസ്സിലാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇനി ചെയ്യാൻ പോകുന്നത് ഡെൽ ജി ഓഫ് പി ഡോട്ട് വി ഈക്വൽ ടു സീറോ നമ്മൾ പ്രൂവ് ചെയ്യും. ഇനി നോക്കൂ, എസ് പിയിൽ നിന്ന് ഏതൊരു വെക്ടർ വി എടുത്താലും അതെന്തായിരിക്കും, ടാൻജൻ സ്പേസിൽ നിന്നാണ് വെക്ടർ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സർഫസിൽ നിന്ന് ഒരു വെക്ടർ എപ്പോഴാണ് ടാൻജൻ സ്പേസ് ആവാം, ആ പോയിൻ്റിലൂടെ പാസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കർവിൻ്റെ വെലോസിറ്റി വെക്ടർ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈച്ച് വെക്ടർ വി ഓഫ് എസ് പി ഇസ് ഓഫ് ദ ഫോം ആൽഫ ഡോട്ട് ഓഫ് ടി നോട്ട് ഫോർ സം പാരാമീറ്ററൈസ് കർവ് ആൽഫ ഫ്രം ഐ ടു എസ് ആൻഡ് ടി ബിലോങ് ടു വൈ വിത്ത് ആൽഫ ടി നോട്ട് ഇസ് ഈക്വൽ ടു പി. അല്ലേ, ഇതൊക്കെ പി എന്നുള്ള പോയിന്റിലെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ ഈ പി എന്നുള്ള പോയിന്റിലെ ടാൻജൻ സ്പേസ് ആണ് ആര്, എസ് പി. ടി പി എന്നുള്ള പോയിന്റിലെ ടാൻജൻ സ്പേസ് ആയിട്ടുള്ള എസ് പിയിൽ നിന്ന് ഒരു വെക്ടർ എടുക്കുന്നു. അപ്പോൾ ആ വെക്ടർ പി എന്നുള്ള പോയിന്റിലെ ടാൻജൻ വെക്ടറാണ്. പി എന്നുള്ള പോയിന്റിലെ ടാൻജൻ വെക്ടർ എന്ന് വെച്ചാൽ അർത്ഥം എന്താ, പി എന്ന് പറഞ്ഞ പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ഒരു പാരാമെട്രിക് കർവിൻ്റെ വെലോസിറ്റി വെക്ടറാണ്. അതുകൊണ്ട് ആ വെക്ടർ ഏത് ഫോമിൽ ആയിരിക്കും, സം ആൽഫ ഡോട്ട് ഓഫ് ടി നോട്ട് ആയിരിക്കും, ആൽഫ ഡോട്ട് ഓഫ് ടി നോട്ട് ആയിരിക്കും ഫോർ സം ടി നോട്ട് കമ്മിങ് ഫ്രം ഐ വിത്ത് ആൽഫ ഓഫ് ടി നോട്ട് ഇസ് ഈക്വൽ ടു ആരാണ്, പി ആണ്. ഇസ് ഇറ്റ് ക്ലിയർ? ഓക്കെ, പക്ഷേ പി ഇസ് ഈക്വൽ ടു ആൽഫ ഓഫ് ടി നോട്ട് ആണ്. പക്ഷേ പി എന്ത് ആൽഫ ഓഫ് ടി നോട്ട് അല്ലെങ്കിൽ പി എന്താന്ന് തന്നിട്ടുണ്ട്, ജി എന്ന് പറഞ്ഞ ഫംഗ്ഷൻ്റെ എക്സ്ട്രീം പോയിൻ്റാണ് തന്നിട്ടുണ്ട്. പി എന്ന് പറഞ്ഞത് എന്താണ്, ജി എന്നുള്ള ഫംഗ്ഷൻ്റെ എക്സ്ട്രീം പോയിൻ്റ്. എന്താണ് എക്സ്ട്രീം പോയിൻ്റ്? ഒന്നെങ്കിൽ മാക്സിമം ആയിരിക്കും അല്ലെങ്കിൽ മിനിമം ആയിരിക്കും. ഇനി നമുക്കറിയാം ഒരു റിയൽ വാല്യൂഡ് ഫോർ ഈ ജി എന്നുള്ള ഫംഗ്ഷനൊക്കെ എന്ത് ഫംഗ്ഷനാണ്, നമുക്ക് മുകളിൽ കണ്ടാൽ അറിയാം. ജി ഈസ് എ ഫംഗ്ഷൻ, തിയറത്തിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടോ നോക്കൂ, ജി ഈസ് എ ഫംഗ്ഷൻ ഫ്രം യു ടു ആർ എന്ന് പറഞ്ഞിരുന്നത് കണ്ടോ. സോ ഇതൊക്കെ റിയൽ വാല്യൂഡ് ഫംഗ്ഷൻസ് ആണ്. ഒരു റിയൽ വാല്യൂഡ് ഫംഗ്ഷനെ സംബന്ധിച്ചിടത്തോളം ആ ഫംഗ്ഷൻ്റെ മാക്സിമം ആണ് ആര്, അല്ലെങ്കിൽ മിനിമം ആണ് ആര്, ഏത് പോയിൻ്റ്, പി എന്ന് പറഞ്ഞ പോയിൻ്റ് അല്ലേ. എക്സ്ട്രീം പോയിൻ്റ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രീം പോയിൻ്റ് ആണെങ്കിൽ അതെങ്കിൽ മാക്സിമം ആയിരിക്കും അല്ലെങ്കിൽ മിനിമം ആയിരിക്കും. നമുക്കറിയാം അങ്ങനെ ഒരു റിയൽ വാല്യൂഡ് ഫംഗ്ഷൻ ഏതെങ്കിലും ഫംഗ്ഷൻ പ്ലോട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മാക്സിമം വാല്യൂ അല്ലെങ്കിൽ മിനിമം വാല്യൂ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഡെറിവേറ്റീവ് എന്തായിരിക്കും, സീറോ ആയിരിക്കും. നമ്മൾ മുന്നേ വളരെ മുന്നേ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് സീറോ. അതുപോലെ ഇത് കോൺസ്റ്റൻ്റ് ആണ് എന്ന് പറയുന്ന കാര്യം നിങ്ങൾ പറയേണ്ട കാര്യമില്ല. ഓക്കെ, റിയൽ വാല്യൂഡ് ഫംഗ്ഷൻ ആണ് ജി. അപ്പോൾ ജി ഓഫ് പി, ജി ഓഫ് പി എന്ന് പറയണതും പി ഈക്വൽ ടു ആൽഫ ഓഫ് ടി നോട്ട് ആണ്. സോ ജി ഓഫ് പി എന്ന് പറയണത് തന്നെയായിരിക്കും എന്ത്, ജി ഓഫ് ആൽഫ ഓഫ് ടി നോട്ട് ഉണ്ടോ, ജി ഓഫ് ആൽഫ ഓഫ് ടി നോട്ട് ആയിരിക്കും. ഓർ ഇത് നമുക്ക് ഇങ്ങനെ എഴുതാം, ജി ഓഫ് ആൽഫ ഓട്ട് അറ്റ് ദ പോയിൻറ്റ് ടി നോട്ട് കൺസിഡർ ചെയ്യാം. സോ പി ഒരു എക്സ്ട്രീം പോയിൻ്റ് ആണ് ജി എന്നുള്ള ഫംഗ്ഷൻ്റെ എന്ന് പറയുന്ന പോലെ നമുക്ക് എന്ത് പറയാം, ടി നോട്ട്, ഐയിലെ ടി നോട്ടും ജിയുടെ ഒരു എക്സ്ട്രീം പോയിൻ്റ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും, ഡെറിവേറ്റീവ് അറ്റ് ജി ഓഫ് ആൽഫ ഓഫ് ടി നോട്ട് എന്തായിരിക്കും,
സീറോ ആയിരിക്കും. കാരണം മാക്സിമം ആയാലും മിനിമം ആയാലും നമുക്കറിയാം എന്താ ഒരു ഫംഗ്ഷൻ മാക്സിമം റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡെറിവേറ്റീവ് എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഓക്കെ, ഫൈൻ. അപ്പോൾ അതിൻ്റെ ഡെറിവേറ്റീവ് അവിടെ സീറോ ആയിരിക്കും നമുക്കറിയാം. സോ ദിസ് സിസ്റ്റം, ഇതിൻ്റെ അർത്ഥം എന്താ? വാട്ട് ഇസ് ഡി ബൈ ഡി ടി ഓഫ് ജി ഓഫ് ആൽഫ ഓഫ് ടി നോട്ട്? ഡി ബൈ ഡി ടി ഓഫ് ജി ഓഫ് ആൽഫ ഓഫ് ടി നോട്ട് ആക്ച്വലി എന്താ? ദാറ്റ് ഇസ് ഡെൽ ഓഫ് ജി ഓഫ് ആൽഫ ഓഫ് ടി നോട്ട് ഇൻ ടു ആൽഫ ഡോട്ട് ഓഫ് ടി നോട്ട്. ആൻഡ് ദാറ്റ് ഈസ് ഈക്വൽ ടു ഡെൽ ജി ഓഫ് പി ഡോട്ട് പി, where v is a vector coming from the tangent space sp. So nammal endidu, now we prove this. Idu prove idu kaniyal namukku endu kittu? Appo idu prove idu kaniyal namukku thottu manatha space nu namukku endu kittu? Appo idu prove idu kaniya pole alle. So nammal idu prove idu, idu prove idal this is true. If that is true, then this is true. Can if and only if I to minute pokkulum, therefore del g of p namukku endu varam is equal to lambda into del f of p nu parayan pattu. Okay, that is how the proof is being done. Okay, ഓക്കെ, നോട്ട് നോക്കൂ. നൗ ഇഫ് എസ് ഇസ് എ കോമ്പാക്ട് കോമ്പാക്ട് സ്പേസ് എന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ് ആൻഡ് ബൗണ്ടഡ്. കാരണം ഇത് ആർ എൻ ആർ എൻ പ്ലസ് വൺ തുടങ്ങിയ സ്പേസുകളിലാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആറിൻ്റെ പവറുകൾ ഉള്ള സ്പേസുകളിൽ. അപ്പം അങ്ങനെയുള്ള സ്പേസുകളിലൊക്കെ ഒരു സെറ്റ് കോമ്പാക്റ്റ് ആവാൻ നമുക്ക് എന്താണ് ഹേനബോറൽ തിയറം അനുസരിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് ടോപ്പോളജിയിൽ. എന്താണ് ഒരു സെറ്റ് കോമ്പാക്റ്റ് ആണെങ്കിൽ എന്തായിരിക്കും? ക്ലോസ്ഡും ബൗണ്ടഡും ആയിരിക്കും. അത് എവിടെ പറയേണ്ടാവുക? യൂക്ലിഡിയൻ സ്പേസിൽ മാത്രം. എത്ര ഡയമെൻഷൻ ആയാലും അത് ആർ ആർ എൻ പോലുള്ള ലീഗൽ സ്പേസിൽ വർക്കൗട്ട് ആകും. അപ്പോൾ ഇവിടെ കോമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ക്ലോസ് ആൻഡ് ബൗണ്ടഡ് ഉപയോഗിക്കുന്നത്. ജനറലി അത് പറയാൻ പറ്റില്ല, യൂക്ലിഡിയൻ സ്പേസിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. സോ ഇഫ് എസ് ഇസ് എ കോമ്പാക്ട് സെറ്റ്, ദെൻ എവറി സ്മൂത്ത് ഫംഗ്ഷൻ എഫ് ഫ്രം യു ടു ആർ അറ്റെയിൻസ് എ മാക്സിമം ഓൺ എസ് ആൻഡ് എ മിനിമം ഓൺ എസ്. നമുക്കത് അറിയാവുന്ന കാര്യമാണ് അല്ലേ? നമ്മൾ ഇത് റിയൽ അനാലിസിൽ പഠിച്ചിട്ടുള്ളൊരു ഒരു റിസൾട്ടാണ്. ഒരു കണ്ടിന്യൂസ് ഫംഗ്ഷൻ, കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആണെന്ന് ഒരു കണക്കെടുക്കണം. സ്മൂത്ത് ഫംഗ്ഷനാണ്. സ്മൂത്ത് ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് അത് ഫംഗ്ഷൻ എല്ലാ ഓർഡറിലും ഡിഫറൻഷ്യബിൾ ആണ്, എല്ലാ ഡെറിവേറ്റീവും കണ്ടിന്യൂസ് ആണ്. സോ ഫംഗ്ഷനൊക്കെ കണ്ടിന്യൂസ് ആയിരിക്കും, കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല. സോ കോമ്പാക്റ്റ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കോമ്പാക്ട് സെറ്റിൽ ഫംഗ്ഷൻ എന്ത് അറ്റൈൻ ചെയ്യും? മിനിമം മാക്സിമം ഒക്കെ അറ്റൈൻ ചെയ്യുമെന്ന് നമുക്ക് അറിയാം. സോ ദബാവ് തീരം ക്യാൻ ബി യൂസ് ടു ഒബ്ടെയിൻ ദീസ് എക്സ്ട്രീം പോയിൻറ്റ്. ഓക്കെ, അപ്പോൾ ഈ തീരം അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എക്സ്ട്രീം പോയിൻറ്റ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കാം എന്നാണ് ഇവർ നോട്ടായിട്ട് പറയുന്നത്. കോമ്പാക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് എക്സ്ട്രീം പോയിൻ്റ് ഉണ്ടാവണം എന്നുള്ള കാര്യം ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, സോ ഇന്നു ലുക്ക് ദിസ് തിങ്. ലെറ്റ് എസ് ബി എ യൂണിറ്റ് സർക്കിൾ, എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ ഇക്വൽ ടു വൺ, ആൻഡ് ഡിഫൈൻ ജി ഫ്രം ആർ ടു ടു ആർ ബൈ ജി ഓഫ് എക്സ് വൺ എസ് ടു ഇസ് ഈക്വൽ ടു എ എക്സ് വൺ സ്ക്വയർ പ്ലസ് ടു ബി എക്സ് വൺ എക്സ് ടു പ്ലസ് സി എക്സ് സ്ക്വയർ. ഫൈൻ ദ ഐഗൺ വാല്യൂസ് ഓർ എക്സ്ട്രീം വാല്യൂസ്. അതാണ് ക്വസ്റ്റ്യൻ. എസ് ഒരു യൂണിറ്റ് സർക്കിൾ ആണ്, എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ ഇസ് വൺ തന്നിട്ടുണ്ട്. ഡിഫൈൻ എ ഫംഗ്ഷൻ ജി ഫ്രം ആർ ടു ടു ആർ ഡിഫൈൻ ബൈ ജി എക്സ് വൺ എക്സ് ടു ഇസ് ഈക്വൽ ടു എ എക്സ് വൺ സ്ക്വയർ പ്ലസ് ടു ബി എക്സ് വൺ എക്സ് ടു പ്ലസ് സി എക്സ് ടു സ്ക്വയർ. യു ഹവ് ടു ഫൈൻഡ് ദ എക്സ്ട്രീം പോയിൻറ്റ്സ്. ഓക്കെ, സോ എന്താണ് എസ് എന്താണ്? എസ് ഇസ് ഈക്വൽ ടു എഫ് ഇൻവേഴ്സ് ഓഫ് സി. അപ്പോൾ എന്താണ് ഇവിടെ എഫ് ഓഫ് എക്സ് വൺ എക്സ് ടു? എന്താണ് ഇവിടെ എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ ആണ്. ഓക്കെ, സോ എന്താണ് ഡെൽ എഫ് ഓഫ് എക്സ് വൺ എക്സ് ടു ഇസ് ഈക്വൽ ടു ഡെൽ എഫ് ഓഫ് എക്സ് എക്സ് എന്ന് എക്സ് എക്സ് എന്നുള്ള ഡെൽ എഫ്. അത് എക്സ് എക്സ് എന്നുള്ള പോയിന്റ് ആ ആദ്യത്തെ രണ്ട് കോർണറ്റും പോയിന്റ് ആണ്. ജി ഓഫ് നോട്ട് ഡെൽ, നമ്മൾ ഏത് പറയുമ്പോൾ ഫസ്റ്റ് കോർണേറ്റ് പോയിന്റ് ആണല്ലോ പറയേണ്ടാവുക. സോ എക്സ് എക്സ് എന്നുള്ള പോയിന്റിലെ ഗ്രേഡിയൻ വെക്റ്റർ പറയേണ്ടാവുക. സോ ഡെൽ എഫ് അറ്റ് ദ പോയിന്റ് എക്സ് എക്സ് ടു ഇസ് ഈക്വൽ ടു എക്സ് എക്സ് ടു കോമ ടു എക്സ് വൺ കോമ ടു എക്സ് ടു. മനസ്സിലായി വിചാരിക്കുന്നു. ഓക്കെ, ഇത് രണ്ടും ഈ പോയിന്റ് ഏത് പോയിന്റിലാണോ ഗ്രേഡിയൻ വെക്റ്റർ ആ പോയിന്റാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഡെൽ എഫ് ആകുമ്പോൾ ഇതിൻ്റെ കറസ്പോണ്ടിങ് ഡോ എഫ് ബൈ ഡോ എക്സ് വൺ ഡോ എഫ് ബൈ ഡോ എക്സ് ടു. ഫൈൻ, എന്താണ് ഡോ ജി ബൈ എക്സ് വൺ എക്സ് ടു? എന്താണ് എക്സ് വൺ എക്സ് ടു കോമ ടു എ എക്സ് വൺ പിന്നെ ടു ബി എക്സ് ടു പ്ലസ് ടു ബി എക്സ് വൺ, അത് സെക്കൻഡ് കോർഡിനേറ്റ് വരും. പിന്നെ ടു സി എക്സ് ടു ആണ് മൂന്നാമത്തെ കോർഡിനേറ്റ് വരുന്നുണ്ടാവുക. സോ ബൈ ലഗ്രാൻഡിയസ് മൾട്ടിപ്ലൈ തിയറം ഡെൽ ഡെൽ ജി ഡെൽ ജി ഓഫ് പി ഇസ് ഈക്വൽ ടു ലാംഡ ഡെൽ എഫ് ഓഫ് പി ഫോർ പി ഈക്വൽ ടു എക്സ് വൺ എക്സ് ടു ഓൺ എസ്. ഇതിനോട് സെയിം ആണെന്ന് പറഞ്ഞെങ്കിൽ എന്ത് വേണം? രണ്ട് ഇക്വേറ്റ് ചെയ്യണം. ഇപ്പോൾ കോർഡിനേറ്റ് വെച്ച് ഇക്വേറ്റ് ചെയ്യൂ. ഫസ്റ്റ് കോർഡിനേറ്റ് എന്ത് വരും? ടു എ എക്സ് വൺ പ്ലസ് ടു ബി എക്സ് ടു. ടു എ എക്സ് വൺ പ്ലസ് ടു ബി എക്സ് ടു ഇസ് ഈക്വൽ ടു ടു ലാംഡ എക്സ് വൺ എന്ന് കിട്ടും അല്ലേ. അടുത്തതോ 2 bx1 എക്സ് വൺ പ്ലസ് ടു സി എക്സ് ടു ഇസ് ഈക്വൽ ടു ടു ലാംഡ എക്സ് ടു എന്ന് കിട്ടും. ഇവിടെ ടു ജി എക്സ് വണ്ണും അതുപോലെ ലാംഡ എഫും ലാംഡ ജിയും എന്താ പോലെ എക്സ് എക്സ് ടു കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് രണ്ട് ഇക്വേറ്റ് ചെയ്യുക. ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കോർഡിനേറ്റേഴ്സ് ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു റിസൾട്ട് ഇവിടെ കിട്ടും. യു വിൽ ഗെറ്റ് ദിസ് റിസൾട്ട്. ഓക്കെ, ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു? മെട്രിക്സ് ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ്. മെട്രിക്സ് ഫോർമാറ്റ് മാറ്റുമ്പോൾ എന്തായി? കണ്ടോ, എ ബി ബി സി എക്സ് വൺ എക്സ് ടു ഇസ് ഈക്വൽ ടു
എക്സ് വൺ എക്സ് ടു കാരണം ടു ഒക്കെ ക്യാൻസൽ ചെയ്ത് പോകും. കാരണം എൽ എച്ച് എസിൻ്റെ നമുക്ക് ടു എടുക്കാൻ പറ്റും കോമൺ ആയിട്ട്, ആർ എച്ച് എസിന് ടു കൊടുക്കാം. സോ അൾട്ടിമേറ്റ്ലി നമുക്ക് ഈ ഇക്വേഷൻ നമ്പർ വൺ കിട്ടുമോ അല്ലേ? മെട്രിക്സ് എ ബി ബി സി എക്സ് വൺ എക്സ് ടു ഇക്വൽ ടു ലാംഡ എക്സ് വൺ എക്സ് ടു കിട്ടും. ദസ് എക്സ്ട്രീം പോയിന്റ്സ് ഓഫ് ജി ഓൺ എസ് ആർ ദ ഐഗൺ വെക്ടേഴ്സ് ഓഫ് സിമെട്രിക് മെട്രിക്സ് എ ബി ബി സി. അപ്പോൾ എക്സ്ട്രീം പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എന്താണ്, ഐഗൺ വെക്ടേഴ്സ് ആണ്. അപ്പോൾ എങ്ങനെയാണ് ഐഗൺ വെക്ടേഴ്സ് കണ്ടുപിടിക്കാൻ നോക്കൂ. ഇനിയിപ്പം ഇത് ഇക്വേറ്റ് ചെയ്യുന്ന പോലെ നോക്കുക, എന്താ ചെയ്യണേന്ന്, എ എക്സ് വൺ സ്ക്വയർ പ്ലസ് ടു ബി എക്സ് വൺ എക്സ് ടു പ്ലസ് സി എക്സ് ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് നമുക്ക് ഈ ഫോമാറ്റിൽ എഴുതാം. എക്സ് വൺ എക്സ് ടു എ ബി ബി സി എക്സ് വൺ എക്സ് ടു മെട്രിക്സ് ഫോമിലേക്ക് ഇക്വേഷനെ മാറ്റി, ദാറ്റ് ഇസ് ഈക്വൽ ടു. ഇനി എ ബി ബി സി കോമ എക്സ് വൺ എക്സ് നമുക്ക് എന്ത് കൊടുത്തു, ലാംഡ ഇൻറ്റു എക്സ് വൺ എക്സ് ടു അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സോ എക്സ് വൺ എക്സ് ടു ഇൻറ്റു ലാംഡ എക്സ് വൺ എക്സ് ടു കോളം വെക്റ്റർ കൊടുത്തു. ദാറ്റ് ഇസ് ലാംഡ സ്കെലർ ആയിരം പുറത്തേക്ക് മാറ്റാം, എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ ഈക്വൽ ടു ലാംഡ എന്ന് കിട്ടി. അപ്പോൾ ജി ഓഫ് എക്സ് വൺ എക്സ് ടു, ജി ഓഫ് എക്സ് വൺ എക്സ് ടു നമുക്ക് ഇക്വേഷൻ ആയിരുന്നു, അത് നമുക്ക് എന്ത് കിട്ടി, ജി ഓഫ് എക്സ് വൺ എക്സ് ടു എന്താ, എ എക്സ് വൺ സ്ക്വയർ പ്ലസ് ടു ബി എക്സ് വൺ എക്സ് ടു പ്ലസ് സി എക്സ് ടു സ്ക്വയർ ആയിരുന്നു. അത് നമുക്ക് സോൾവ് ചെയ്തപ്പോൾ ദാറ്റ് ഇസ് ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടി, ലാംഡ ജി ഓഫ് എക്സ് വൺ എക്സ് ടു ലാംഡ എന്ന് കിട്ടി. അത് ജി ഓഫ് പി എന്താണ്, ലാംഡ എന്ന് കിട്ടി. സോ ഐഗൺ വാല്യൂ ഐഗൺ വാല്യൂ ലാംഡ ഐഗൺ വാല്യൂ ആണ്. ഐഗൺ വാല്യൂ ലാംഡ എന്താണ്, ജി ഓഫ് പി ആണ് നമ്മുടെ ഐഗൺ വാല്യൂ. നമുക്ക് മനസ്സിലായി.